നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ധനലക്ഷ്മി ഹോസ്പിറ്റൽസ് കണ്ണൂർ. കെയർ ആൻഡ് ക്യൂർ വിത്ത് ഡെഡിക്കേഷൻ. മേലുദ്യോഗസ്ഥന്റെ മാനസിക പീഡനം, മസ്തിഷ്കാഘാതം ബാധിച്ച കണ്ണൂർ മയിൽ സ്വദേശിനിയായ പ്രധാന അധ്യാപിക മരിച്ചു. മരിച്ചത് തൊടുപുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായ പുഷ്പലത. പുഷ്പലതയെ വിദ്യാഭ്യാസ വകുപ്പിലെ മേലുദ്യോഗസ്ഥൻ മാനസികമായി പീഡിപ്പിച്ചതായി പരാതി. ചിറ്റാരിപ്പറമ്പിലെ പ്രേമൻ വധം. പ്രതികൾ ഉപയോഗിച്ച കാറും ബൈക്കുകളും പിടികൂടി. RSS-കാരായ രണ്ടുപേർ കസ്റ്റഡിയിൽ. പ്രേമനെ വധിച്ചത് ചുണ്ടയിലെ ബിജോയിയെ ആക്രമിച്ചതിനുള്ള പ്രതികാരമായെന്ന് നിഗമനം. കാട്ടാമ്പള്ളി ഷട്ടർ സ്ഥിരമായി തുറക്കണമെന്ന ആവശ്യം. കാട്ടാമ്പള്ളി പുഴ സംരക്ഷണ സമിതി മാർച്ച് സംഘടിപ്പിച്ചു. കക്കാട് പുഴയെ തോടാക്കി മാറ്റുന്ന ഡ്രഡ്ജിംഗ് നിർത്തിവെക്കണം. തിങ്കളാഴ്ച കളക്ട്രേറ്റിലേക്ക് മാർച്ച്. കാളകളെ സംരക്ഷിക്കാൻ പണം മാറ്റിവെക്കുന്ന മോദി സർക്കാർ. വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള തുക വെട്ടിക്കുറയ്ക്കുകയാണെന്ന് SFI ദേശീയ പ്രസിഡന്റ് വി ശിവദാസൻ. വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നു. മനുഷ്യരുടെ ഭക്ഷണ മുടക്കികളാണ് കാള സംരക്ഷണത്തിന് നിയമമുണ്ടാക്കുന്നതെന്നും വി ശിവദാസൻ. വിശദമായ വാർത്തകളിലേക്ക്. ചിറ്റാരിപ്പറമ്പിലെ CPM പ്രവർത്തകൻ പ്രേമന്റെ കൊലപാതകം. പ്രതികൾ ഉപയോഗിച്ച കാറും രണ്ട് ബൈക്കുകളും പിടികൂടി. RSS പ്രവർത്തകരായ രണ്ടുപേർ കസ്റ്റഡിയിൽ. ചുണ്ടയിലെ ബിജോയിയെ ആക്രമിച്ചതിന്റെ പ്രതികാരമായാണ് പ്രേമന് നേരെ ആക്രമണം ഉണ്ടായതെന്ന് കരുതുന്നു. ചിറ്റാരിപ്പറമ്പിലെ CPM പ്രവർത്തകൻ ഒനിയൻ പ്രേമൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികൾ ഉപയോഗിച്ച രണ്ട് ബൈക്കുകളും സാൻഡ്രോ കാറുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള രണ്ട് RSS പ്രവർത്തകരുടെ അറസ്റ്റ് ഇന്ന് വൈകുന്നേരത്തോടെ രേഖപ്പെടുത്തുമെന്നാണ് സൂചന. കണ്ണവം സ്വദേശികളായ RSS പ്രവർത്തകരാണ് കസ്റ്റഡിയിലുള്ളത്. FIR പ്രകാരമുള്ള പ്രതി പട്ടികയിലുള്ളവരല്ല ഇവർ. അക്രമത്തിൽ നേരിട്ട് ഇവർക്ക് പങ്കാളിത്തമില്ലെന്നും സഹായികളായി പ്രവർത്തിച്ചവരാണെന്നും പോലീസ് പറയുന്നു. ഇവരെ പിടികൂടാനായതിൽ മറ്റു പ്രതികളെ ഉടൻ വലയിലാക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. 6 RSS പ്രവർത്തകരും കണ്ടാലറിയാവുന്ന മറ്റ് 6 പേരും ഉൾപ്പെടെ 12 പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. DYSP വിശ്വനാഥ്, കൂത്തുപറമ്പ് CI കെ പ്രേംസദൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. ഏച്ചൂർ കൂടാളി മേഖലയിലെ CPM BJP സംഘർഷം. 24 പേർക്കെതിരെ കേസെടുത്തു. ഇന്നലെ പുലർച്ചെ മുതൽ നടന്ന അക്രമ സംഭവങ്ങളിലെ പ്രതികൾക്കായി പോലീസ് റെയ്ഡ് നടത്തി വരികയാണ്. കൂടാളിയിലും ഏച്ചൂരിലുമുണ്ടായ BJP CPM സംഘർഷത്തിൽ 17 CPM പ്രവർത്തകർക്കെതിരെയും 7 BJP പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. BJP കൂടാളി പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് കത്തിച്ച സംഭവത്തിൽ 10 CPM പ്രവർത്തകർക്കെതിരെ മട്ടന്നൂർ പോലീസ് കേസെടുത്തു. ഇന്നലെ പുലർച്ചെയാണ് കൂടാളിയിലെ BJP ഓഫീസ് ഒരു സംഘം കത്തിച്ചത്. ഓഫീസിനുള്ളിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. ഏച്ചൂർ കോട്ടത്തെ CPM EMS വായനശാലയ്ക്കു നേരെ ഇന്നലെ പുലർച്ചെ നടന്ന ആക്രമണത്തിൽ കണ്ടാലറിയാവുന്ന 3 പേർ ഉൾപ്പെടെ 7 BJP പ്രവർത്തകർക്കെതിരെ ചക്കരക്കൽ പോലീസ് കേസെടുത്തു. വായനശാലയുടെ മുൻവശത്തെ 4 ജനൽ ക്ലാസുകൾ അക്രമി സംഘം കല്ലെറിഞ്ഞു തകർത്തിരുന്നു. ഏച്ചൂർ കോട്ടത്തെ RSS പ്രവർത്തകനായ ബൈജുവിന്റെ വീടും വാഹനവും ആക്രമിച്ച സംഭവത്തിൽ 7 CPM പ്രവർത്തകർക്കെതിരെയും ചക്കരക്കൽ പോലീസ് കേസെടുത്തു. ജില്ലയിലെ CPM BJP സംഘർഷം. മുഖ്യമന്ത്രിയുടെയോ ആഭ്യന്തരമന്ത്രിയുടെയോ സാന്നിധ്യത്തിൽ ഉഭയകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ ശ്രമിക്കുമെന്ന് കലക്ടർ P. ബാലകിരൺ. സമാധാന യോഗത്തിന് ശേഷവും സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് ഗൗരവമായി കാണുന്നുവെന്നും സംഘർഷങ്ങൾ ഒഴിവാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുമെന്നും കലക്ടർ അറിയിച്ചു. സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇരു പാർട്ടികളും സമർപ്പിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുകയായിരുന്നു കലക്ടർ. BJP പ്രസിഡന്റ് സൂചിപ്പിച്ച കേസുകളും അതുപോലെ തന്നെ CPM ഭാഗത്തു നിന്ന് വന്ന പരാതികളും വളരെ സ്ട്രോങ് ആക്ഷൻ തന്നെ എടുക്കാൻ വേണ്ടി ജില്ലാ പോലീസ് നേതാവ്ക്ക് വളരെ നിർദ്ദേശം കൊടുത്തുണ്ട്. ഏറ്റവും വലിയ എണ്ണത്തിലാണ് കേസുകളൊക്കെ ഈ അടുത്ത കാലത്ത് എടുത്തത്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് അന്വേഷിച്ചിട്ടും യഥാർത്ഥ കുറ്റവാളികൾക്കെതിരെ ചാർജ് ഷീറ്റും കൂടി ഫയൽ ചെയ്യാൻ വേണ്ടിയും പിന്നെ മറ്റ് സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ കൂടി എടുക്കാൻ വേണ്ടി കാപ്പ അടക്കമുള്ള ഇതും കൂടി ചെയ്യാനുണ്ട്. അതിൻ്റെ പ്രപ്പോസൽസൊക്കെ ഞങ്ങൾ ആവശ്യപ്പെടാൻ പോകുന്നു. സോ ഈ 3 തീരുമാനങ്ങളും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഭാഗത്തുനിന്ന് നടത്തും. പക്ഷേ നമ്മൾ അന്നു സമാധാന മീറ്റിംഗ് നടത്തി ഉറപ്പു തന്നതുപോലെ സർവകക്ഷി യോഗം, സർവകക്ഷി കമ്മിറ്റി എല്ലാ പാർട്ടികളുടെ ആ ബന്ധപ്പെട്ട എല്ലാ സംഭവ സ്ഥലങ്ങളും പോയി കാണുകയും അവർക്കുള്ള ഒരു സാന്ത്വനം കൂടി കൊടുത്താൽ മാത്രമേ നമ്മുടെ ഒരു സംഘർഷാവസ്ഥ കുറച്ചെങ്കിലും സമാധാനത്തിലേക്ക് എത്താൻ സാധിക്കും. ജില്ലയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ എല്ലാ ശ്രമങ്ങളോടും സഹകരിക്കുമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് K. രഞ്ജിത്. ഭരണമാറ്റം മുന്നിൽ കണ്ട് പോലീസ് നിഷ്പക്ഷത കൈവിടുകയാണെന്നും K. രഞ്ജിത് പറഞ്ഞു. കൂടാളിയിലും ഏച്ചൂർ കോട്ടത്തും നടന്ന അക്രമ സംഭവങ്ങളുടെ ഭാഗമായി കലക്ടർക്ക് BJP നേതാക്കൾ പരാതി നൽകി. കണ്ണൂർ ജില്ലയിൽ ശാശ്വതമായ സമാധാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണല്ലോ ഞങ്ങൾ കഴിഞ്ഞ ഈ മനോജിൻ്റെ വധത്തിന് ശേഷം ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വേദനയും ദുഃഖവും ഞങ്ങൾ കടിച്ചമർത്തിക്കൊണ്ട് ജില്ലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സമാധാന ഭംഗം വരുത്തുന്ന രീതിയിലുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. പക്ഷെ CPM ഏകപക്ഷീയമായി നിരന്തരമായ അക്രമങ്ങൾ, സർവകക്ഷി സമാധാന യോഗത്തിന് മുമ്പും പിമ്പും നിരന്തരമായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിന്നും പറയുകയാണ്, കണ്ണൂർ ജില്ലയിൽ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി എന്ന് ജില്ലാ ഭരണാധികാരികൾ നടത്തുന്ന ഏത് ശ്രമത്തോടും സഹകരിക്കാൻ സംഘപരിവാർ പ്രസ്ഥാനം തയ്യാറാണ്. വരാൻ പോകുന്ന ഭരണമാറ്റത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് അതിനനുസരിച്ച് CPM CPM അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതാണ് ഏകപക്ഷീയമായ പോലീസ് നടപടി എന്ന് പറയാൻ കാരണം. RSS ജില്ലയിൽ കലാപം നടത്തി ശക്തി ആർജിക്കാൻ ശ്രമിക്കുകയാണെന്ന് CPM പോളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി വിജയൻ ചക്കരക്കല്ലിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPM ജില്ലാ സെക്രട്ടറി പി ജയരാജൻ, നേതാക്കളായ എൻ ചന്ദ്രൻ, KK രാഗേഷ്, K ഭാസ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. RSSന് കൂട്ടുനിൽക്കുന്ന വിധത്തിലാണ് ആഭ്യന്തര വകുപ്പ് പ്രവർത്തിക്കുന്നതെന്ന് പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. അപ്പോ ഏതോ തരത്തിൽ RSSമായി ചില ധാരണകൾ രൂപം കൊണ്ടിരിക്കുന്നു, അതിന്റെ തുടർച്ചയാണ് ഈ സംഭവങ്ങളിലെല്ലാം കാണാൻ നമുക്ക് കഴിയുക. പ്രേമന്റെ കേസ്, പ്രേമന്റെ കൊലയാളികൾ ഇപ്പോഴും സ്വരിവിഹാരം നടത്തുകയാണ്. ആ കൊലയാളികളെ സ്വരിവിഹാരം നടത്താൻ വിട്ടിരിക്കുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. സിറ്റി നീർച്ചാലിൽ യുവാവിന് വെട്ടേറ്റു. വെറ്റിലപ്പള്ളി അണിയാൻ ഹൌസിൽ നിശാബുദ്ധീരാണ് ഇന്നലെ രാത്രി 10 മണിയോടെ നീർച്ചാൽ മാർക്കറ്റിന് സമീപം വെച്ച് വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നിസാമുദ്ദീനെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടേറ്റ് റോഡരികിൽ കിടന്ന ഇയാളെ അതുവഴി ഓട്ടോയിൽ വന്നവരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മേലുദ്യോഗസ്ഥൻ നടത്തിയ മാനസിക പീഡനം, മസ്തിഷ്കാഘാതം ബാധിച്ച പ്രധാന അധ്യാപിക മരിച്ചു. മയിൽ സ്വദേശിയും തൊടുപുഴ കുഞ്ചിത്തണ്ണി ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപികമായ EP പുഷ്പലതയാണ് പുലർച്ചെ മരിച്ചത്. വിദ്യാഭ്യാസ വകുപ്പിലെ മേലുദ്യോഗസ്ഥൻ നടത്തിയ മാനസിക പീഡനമാണ് മരണകാരണമെന്ന് പരാതിയുണ്ട്. കണ്ണൂർ സ്വദേശിനിയും കുഞ്ചിത്തണ്ണി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയുമായ EP പുഷ്പലതയാണ് ഇന്ന് പുലർച്ചെ കോലഞ്ചേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. പരിശോധനയുടെ പേരിലുള്ള മാനസിക പീഡനവും ഭീഷണിപ്പെടുത്തലിനെയും തുടർന്നാണ് മകൾക്ക് ഈ അവസ്ഥയുണ്ടായതെന്ന് കാണിച്ച് മാതാവ് കണ്ണൂർ മയ്യിൽ മുല്ലക്കൊടി EP ഹൌസിൽ EP ലക്ഷ്മി അമ്മ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. സ്കൂളിൽ പുതുതായി നിയമിതയായ ക്ലർക്കിന് അവധി നൽകിയ വിഷയത്തിൽ കഴിഞ്ഞ 6 ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ നടത്തിയ പരിശോധനയാണ് അധ്യാപികയ്ക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കിയതെന്ന് പരാതിയിൽ പറയുന്നു. പുതുതായി ജോലിയിൽ പ്രവേശിച്ച ക്ലർക്ക് അവധി അനുവദിച്ചു തരും മുമ്പ് അവധി എടുത്തതാണെന്നും അതിന് ശമ്പളം കൈപ്പറ്റിയെന്നുമുള്ള പരാതി അന്വേഷിക്കാൻ എത്തിയതായിരുന്നു ഉദ്യോഗസ്ഥർ. അവധി അനുവദിച്ചത് അനധികൃതമായാണെന്നും ഇവർ ശമ്പളമായി വാങ്ങിയ തുക മുഴുവനും പ്രധാന അധ്യാപികയായ പുഷ്പലത തിരിച്ചടക്കാൻ തയ്യാറാകണമെന്നും, ഇല്ലാത്ത പക്ഷം ജോലി പോകുമെന്നും ജയിലിൽ കിടക്കേണ്ടതായി വരുമെന്നും പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി. മയിൽ സ്വദേശിനിയായ പുഷ്പലത ഈ അധ്യയന വർഷമാണ് പ്രധാന അധ്യാപികയായി സ്ഥാനക്കയറ്റം ലഭിച്ച് കുഞ്ചിത്തണ്ണി സ്കൂളിൽ എത്തിയത്. റിട്ടയർഡ് DEO ആയ ഭർത്താവ് മോഹനനുമൊത്ത് വാടക വീട്ടിലായിരുന്നു താമസം. ഇനിയൊരിടവേള പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ധനലക്ഷ്മി ഹോസ്പിറ്റൽസ് കണ്ണൂർ. കെയർ ആൻഡ് ക്യൂർ വിത്ത് ഡെഡിക്കേഷൻ. മേലുദ്യോഗസ്ഥന്റെ മാനസിക പീഡനം, മസ്തിഷ്കാഘാതം ബാധിച്ച കണ്ണൂർ മയിൽ സ്വദേശിനിയായ പ്രധാന അധ്യാപിക മരിച്ചു. മരിച്ചത് തൊടുപുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായ പുഷ്പലത. പുഷ്പലതയെ വിദ്യാഭ്യാസ വകുപ്പിലെ മേലുദ്യോഗസ്ഥൻ മാനസികമായി പീഡിപ്പിച്ചതായി പരാതി. ചിറ്റാരിപ്പറമ്പിലെ പ്രേമൻ വധം, പ്രതികൾ ഉപയോഗിച്ച കാറും ബൈക്കുകളും പിടികൂടി. RSSകാരായ 2 കസ്റ്റഡിയിൽ. പ്രേമനെ വധിച്ചത് ചുണ്ടയിലെ ബിജോയിയെ ആക്രമിച്ചതിനുള്ള പ്രതികാരമായെന്ന് നിഗമനം. കാട്ടാമ്പള്ളി ഷട്ടർ സ്ഥിരമായി തുറക്കണമെന്ന ആവശ്യം. കാട്ടാമ്പള്ളി പുഴ സംരക്ഷണ സമിതി മാർച്ച് സംഘടിപ്പിച്ചു. കക്കാട് പുഴയെ തോടാക്കി മാറ്റുന്ന ഡ്രഡ്ജിംഗ് നിർത്തിവെക്കണം. തിങ്കളാഴ്ച കളക്ട്രേറ്റിലേക്ക് മാർച്ച്. കാളകളെ സംരക്ഷിക്കാൻ പണം മാറ്റിവെക്കുന്ന മോദി സർക്കാർ. വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള തുക വെട്ടിക്കുറയ്ക്കുകയാണെന്ന് SFI ദേശീയ പ്രസിഡന്റ് വി ശിവദാസൻ. വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നു. മനുഷ്യരുടെ ഭക്ഷണ മുടക്കുകളാണ് കാള സംരക്ഷണത്തിന് നിയമമുണ്ടാക്കുന്നതെന്നും വി ശിവദാസൻ. സിറ്റി ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മെട്രോ ഹൈപ്പർ മാർക്കറ്റ് SN പാർക്ക് റോഡ് കണ്ണൂർ. With you, within your reach, Koyli Heart Center, Koyli Hospital, Kannur. Chemano International Jewelers, Kerala, Tamil Nadu, Maharashtra, UAE, Kuwait.
രണ്ട് ലക്ഷത്തിൽ പരം കോട്ടൺ ശ്രേണികളുമായി ഭാരതം ഒരുമിക്കുന്നു. ഒരു കോട്ടൺ ഉത്സവത്തിനായി കല്യാൺ സിൽക്സ്. ധനലക്ഷ്മി ഹോസ്പിറ്റൽസ് കണ്ണൂർ. കെയർ ആൻഡ് ക്യൂർ വിത്ത് ഡെഡിക്കേഷൻ. നാച്ചുറൽസ് ക്യാപിറ്റൽ മാൾ നിയർ താണ കണ്ണൂർ. ഇന്ത്യൻ ഫാഷൻ അഭിലാഷ് ടൂറിസ്റ്റ് ഹോം, സ്റ്റേഷൻ റോഡ്, കണ്ണൂർ. ശില്പ ഭംഗിയാർന്ന കരകൗശല വസ്തുക്കളുടെ നിറഞ്ഞ ശേഖരം. റോയൽ ഇന്ത്യ താന ജംഗ്ഷൻ താന കണ്ണൂർ. ഷീ കളക്ഷൻസ് കണ്ണൂർ തളിപ്പറമ്പ്. സ്വപ്നങ്ങളാൽ നെയ്തെടുത്ത പട്ടിൻ പ്രൗഢി കാഞ്ചി സിൽക്സ്, പ്രഭാത് ജംഗ്ഷൻ, ഫോർട്ട് റോഡ്, കണ്ണൂർ. വാർത്തകളിലേക്ക്. കക്കാട് പുഴയെ തോടാക്കി മാറ്റുന്ന ഡ്രഡ്ജിംഗ് നിർത്തിവെക്കുക, കാട്ടാമ്പള്ളി ഷട്ടർ സ്ഥിരമായി തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാട്ടാമ്പള്ളി കാർഷിക പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കക്കാട് പുഴയോരത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കാട്ടാമ്പള്ളി പ്രൊജക്ട് ഏരിയ നെൽകൃഷി സമിതി പ്രസിഡന്റ് എ കെ മാധവൻ ഉദ്ഘാടനം ചെയ്തു. സമരത്തെ തുടർന്ന് ഡ്രഡ്ജിംഗിന് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അഡ്വക്കേറ്റ് വിനോദ് പയ്യട്ട, പള്ളിപ്പുറം പ്രസന്നൻ കെ അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. ഒരിക്കലും പൂർത്തീകരിക്കാത്ത ഈ ഒരു പദ്ധതിയുടെ പേരിൽ ഇവിടെ ഈ പാലത്തിന്റെയും പള്ളിപ്പുറം വാരങ്കടവിന്റെയും ഇടയിലുള്ള കുറച്ച് ഭൂമിയിൽ ഇങ്ങനെ കോലാഹലങ്ങൾ നടത്തിയിട്ട് രണ്ട് ഈ പറയുന്ന ഈ ഡ്രഡ്ജിംഗ് മെഷീനുകൾ വന്നിട്ട് മാന്തിയിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയിട്ട് ഈ മാർച്ചിനുള്ളിൽ പണം പിടുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കെട്ടിക്കിടക്കുന്ന ഫണ്ട് അടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. കാട്ടാമ്പള്ളി ഷട്ടർ അടച്ചത് കാർഷിക മത്സ്യമേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്ന് കാർഷിക പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രവർത്തകർ പറയുന്നു. ഷട്ടർ തുറക്കണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. കാട്ടാമ്പള്ളി ഷട്ടറുകൾ അടച്ചിട്ടത് കാർഷിക മേഖലയ്ക്കും മത്സ്യമേഖലയ്ക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാട്ടാമ്പള്ളി പദ്ധതി പ്രദേശം 40 വർഷത്തിന് ശേഷം കൃഷിയോഗ്യമാക്കിയത് കണ്ട് ഭൂമാഫിയകൾ വിരളിപൂണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. പദ്ധതി പ്രദേശത്ത് നടപ്പിലാക്കുന്ന ഡ്രഡ്ജിംഗ് ആർക്കു വേണ്ടിയാണെന്ന് വ്യക്തമാക്കണമെന്നും ഷട്ടർ അടച്ച നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്നും മുതിർന്ന കർഷകനും കാട്ടാമ്പള്ളി പ്രൊജക്ട് ഏരിയ നെൽകൃഷി സമിതി പ്രസിഡന്റുമായ എ കെ മാധവൻ പറഞ്ഞു. കാട്ടാമ്പള്ളി പദ്ധതി പ്രദേശത്തെ നിഷ്പക്ഷ താല്പര്യക്കാരുടെ വരുതിയിലാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. 2009 ഷട്ടറുകൾ തുറന്നതിനു ശേഷം 7 പഞ്ചായത്തുകളിലും കിണറുകൾ വറ്റിയിരുന്നില്ല. ഷട്ടർ അടച്ചിരുന്ന മുൻകാലങ്ങളിൽ ഫെബ്രുവരി മാസം മുതൽ കിണറുകളിൽ വെള്ളം വറ്റിയിരുന്നു. ലോറി ടാങ്കർ വെള്ളത്തെയാണ് ആശ്രയിച്ചതെന്നും ആ സ്ഥിതിയിലേക്കാണ് പ്രദേശത്തെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. കുറേ കൃഷി ചെയ്ത സ്ഥലമാണ് ഈ 8 പഞ്ചായത്തും. അതിപ്പോൾ ഈ 2015 ആകുമ്പോഴത്തേക്കും കുറഞ്ഞ് വന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിനുള്ള സംരക്ഷണം, കൃഷിക്കുള്ള സംരക്ഷണം അതിൻ്റെ അത് പഞ്ചായത്തോ ഗവൺമെൻറ്റോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ കൃഷി കുറയാനുള്ള കാരണം. മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ഷട്ടർ തുറന്നതിന് ശേഷം നല്ലൊരു രീതിയിൽ പോകാൻ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും മൊത്തത്തിൽ ദാരിദ്ര്യത്തിലെ കഷ്ടപ്പാടിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ കളക്ടർ ഈ എടുത്ത ഉത്തരവ് മാറ്റിയിട്ട് ജനങ്ങൾ സംരക്ഷിക്കണം. കക്കാട് പുഴയിൽ ജലപാതയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഡ്രഡ്ജിംഗ് നടത്തിയത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കും. കാട്ടാമ്പള്ളി ഷട്ടർ അടിയന്തരമായി തുറക്കണമെന്നാവശ്യപ്പെട്ട് പദ്ധതി പ്രദേശവുമായി ബന്ധപ്പെട്ട മുഴുവൻ പഞ്ചായത്തുകളിലും സമരപരിപാടികൾ വ്യാപിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ഗാന്ധി സ്ക്വയർ നിലവിൽ വന്നതോടെ ട്രാഫിക് സിഗ്നൽ കാഴ്ചയ്ക്ക് പുറത്തായി. തലശ്ശേരി താവക്കര ഭാഗത്തുനിന്ന് വന്ന് ചുവപ്പ് കണ്ടു നിർത്തുന്ന വാഹനങ്ങൾക്ക് പച്ച തെളിയുന്നത് കാണാനാവാത്ത അവസ്ഥയാണുള്ളത്. നേരത്തെ സർക്കിളിലായിരുന്നു സിഗ്നൽ തൂണുണ്ടായിരുന്നത്. ഗാന്ധി സ്ക്വയർ വന്നതോടെ സിഗ്നൽ തൂണുകൾ 4 ഭാഗത്തുമുള്ള ഡിവൈഡറുകളിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ചുവപ്പ് കാണുന്ന വാഹനങ്ങൾ സിഗ്നലും കഴിഞ്ഞാണ് വണ്ടി നിർത്തുന്നത്. പിന്നീട് പച്ച തെളിഞ്ഞാൽ പിറകിലുള്ള വാഹനങ്ങൾ ദീർഘനേരം ഹോൺ ചെയ്യുമ്പോഴാണ് മുന്നിലുള്ള വാഹനങ്ങൾ നീങ്ങുന്നത്. സിഗ്നൽ കണ്ട് നിൽക്കുന്ന വാഹനങ്ങൾ പുറപ്പെടുന്നത് തീരുമാനിക്കുന്നത് പിറകിലുള്ള വാഹനങ്ങളാണ് എന്നതാണ് അവസ്ഥ. കാസർഗോഡ് നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഈ പ്രശ്നം ബാധിക്കുന്നില്ല. എങ്കിലും തലശ്ശേരി താവക്കര ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സിഗ്നൽ കാണാനാവാത്തത് ട്രാഫിക് പ്രശ്നമായി മാറിയിരിക്കുന്നു. പ്രശ്നം പരിഹരിക്കണമെങ്കിൽ സിഗ്നൽ തൂൺ ഗാന്ധി സ്ക്വയറിനകത്തേക്ക് സ്ഥാപിക്കേണ്ടി വരും. ഈ ചത്തുരം വീണ്ടും കുത്തിപ്പൊളിച്ച സിഗ്നൽ തൂൺ സ്ഥാപിച്ചാൽ നിലവിലുള്ള ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യും. മനുഷ്യരുടെ ഭക്ഷണം മുടക്കികളാണ് കാളസംരക്ഷണത്തിന് നിയമമുണ്ടാക്കുന്നതെന്ന് SFI ദേശീയ പ്രസിഡന്റ് ഡോക്ടർ വി ശിവദാസൻ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. കാളയെ സംരക്ഷിക്കാൻ പണം മാറ്റിവെക്കുന്ന മോദി സർക്കാർ വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള തുക വെട്ടിക്കുറച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളിൽ നിന്ന് പിൻവാങ്ങി ഇന്ത്യയെ അമേരിക്കയുടെ ആശ്രിത രാജ്യമായി മാറ്റുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും വി ശിവദാസൻ കുറ്റപ്പെടുത്തി.
ഉച്ചഭക്ഷണ പദ്ധതിക്കായുള്ള വകയിരുത്തൽ മുൻ ബജറ്റിലുണ്ടായിരുന്ന 13,215 കോടി രൂപയിൽ നിന്നും 9,236 കോടി രൂപയാണ് വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. അപകടകരമായ സ്ഥിതിവിശേഷമാണിത്. RSS നിയന്ത്രിത സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിനു ശേഷം അവതരിപ്പിക്കപ്പെട്ട രണ്ട് ബജറ്റുകളിലും വിദ്യാഭ്യാസ മേഖലയ്ക്കായുള്ള വകയിരുത്തൽ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയുള്ള വകയിരുത്തലിൽ 434 കോടി രൂപയുടെ കുറവാണ് വരുത്തിയിരിക്കുന്നത്. ശാസ്ത്ര ഗവേഷണ മേഖലയിലാകട്ടെ നീക്കിയിരുപ്പ് 25% കുറച്ച് ആ മേഖലയിലെ ഗവേഷണ പ്രവർത്തനങ്ങളെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഗവേഷണ പ്രോജക്ടുകൾക്ക് ആവശ്യാനുസരണം ഫണ്ട് നൽകാത്തതിനെ തുടർന്ന് CSIR, IISc തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി സമരമുദ്രാവാക്യവുമായി തെരുവിലേക്ക് ഇറങ്ങുകയുണ്ടായി. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലുള്ള എല്ലാ അടിസ്ഥാന ഗവേഷണ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവാങ്ങി അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ആശ്രിത രാജ്യമായി ഇന്ത്യയെ മാറ്റുകയാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്ന് വി ശിവദാസൻ കുറ്റപ്പെടുത്തി. 23,000 കോടിയിലധികം വരുന്ന തുകയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിലെ ശാസ്ത്ര പ്രതിരോധ ഗവേഷണ രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള തുക വെട്ടിക്കുറച്ചിരിക്കുന്നു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ സയൻറ്റിസ്റ്റുകൾ വിദ്യാർത്ഥികൾ സമരരംഗത്തേക്ക് വരേണ്ടി വന്നിരിക്കുന്നത്. അപകടകരമായിട്ടുള്ള ചിത്രമാണ് ഇത് കാണിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് അമേരിക്കയ്ക്ക് ആയുധ കച്ചവടത്തിലൂടെ വലിയ കോടി സമ്പാദിക്കുന്നവരാണ്. അവരുടെ ബജറ്റിന്റെ വലിയൊരു വിഹിതം അവർ കണ്ടെത്തുന്നത് ആയുധ കച്ചവടത്തിലൂടെയാണ്. ഇങ്ങനെ ആയുധ കച്ചവടത്തെ ദേശീയ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ആയി കാണുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ആശ്രിത രാജ്യമായി ഇന്ത്യയെ പ്രതിരോധ മേഖലയിൽ രൂപപ്പെടുത്തുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അഞ്ചരക്കണ്ടി താഴേക്കാവിൻമൂല പുതുക്കുടിച്ചാൽ റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നു. വെള്ളം കുത്തിയൊലിച്ച് നവീകരിച്ചുകൊണ്ടിരിക്കുന്ന റോഡും തകർന്ന അവസ്ഥയിലാണുള്ളത്. പ്രധാനമന്ത്രിയുടെ ഗ്രാമീൺ റോഡ് നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,42,00,000 രൂപ ചെലവിൽ നവീകരിക്കുന്ന റോഡിന് സമീപത്തെ കുടിവെള്ള വിതരണ പൈപ്പാണ് പൊട്ടിയത്. ജല അതോറിറ്റിയുടെ കീഴലൂർ പമ്പിംഗ് സ്റ്റേഷനിൽ നിന്നും വിതരണത്തിനായി എത്തുന്ന കുടിവെള്ളമാണ് പാഴാകുന്നത്. പൈപ്പ് പൊട്ടിയത് കാരണം കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിപ്പോ റോഡ് അവരോട് പറഞ്ഞു അവര് പറയുന്നത് അവരെ നന്നാക്കട്ട് നമ്മൾ അവരുടെ പൊട്ടിച്ചിന്. അപ്പോൾ ഈ രണ്ടും ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ പോലത്തെ വെള്ളമില്ലാണ്ടായി. നമുക്ക് ഒന്നിനല്ലേ, അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ പ്രശ്നം, മറ്റാർക്കും പ്രശ്നമില്ല. ജനങ്ങൾ ഇപ്പോൾ എന്തായാലും കുറച്ച് ഇപ്പം തന്നെ കുടിവെള്ളം കിട്ടാതെ കുറേ പ്രദേശമുണ്ട് ജനങ്ങൾ തന്നെ. ആ റോഡ് മൊത്തത്തിൽ പോകുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് കീഴിൽ പദ്ധതിൻ്റെ തൊട്ടടുത്ത പ്രദേശം ഇത്. കടുത്ത വേനൽ തുടങ്ങിയതോടെ നാടും നഗരവും കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നവീകരിച്ചുകൊണ്ടിരിക്കുന്ന റോഡും വെള്ളം കുത്തിയൊലിച്ച് തകർന്നിരിക്കുകയാണ്. വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം വൈദ്യുതി തൂണുകളും അപകട ഭീഷണി ഉയർത്തുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കരാറുകാരാണ് പൈപ്പ് പൊട്ടിച്ചതെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ ആരോപണം. ന്യൂസ് ഡെസ്ക്, ചക്കരക്കൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ CITU കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സമിതി അംഗം അരക്കൽ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ഖനന നിരോധനം പിൻവലിക്കുക, നിർമ്മാണ മേഖലയിലെ തൊഴിൽ സ്തംഭനത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികൾക്ക് ജീവിക്കാനാകാത്ത സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നും അരക്കൻ ബാലൻ കുറ്റപ്പെടുത്തി. ആ മൂന്ന് മേഖല ഖനനം നടത്താൻ പാടില്ലെന്ന് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് തീരുമാനമെടുത്താൽ ആ മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന എല്ലാ തൊഴിലാളികളെയും, ആ വിഭാഗം തൊഴിലാളികളെ മാത്രമല്ല മറ്റിതര കെട്ടിട നിർമ്മാണവും റോഡിന്റെയും പാലത്തിന്റെയും എല്ലാ പണിയും എടുക്കുന്ന തൊഴിലാളികളുടെ ആ തൊഴിൽ നഷ്ടപ്പെടുന്നു. ചെങ്കൽ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി മണിയൻ അധ്യക്ഷത വഹിച്ചു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വാടി രവി, KP രാജൻ, YY മത്തായി, KP ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. IT വികസനത്തിന് വഴിയൊരുക്കി കണ്ണൂരിൽ ടെക്നോളജി പ്രവർത്തനം ആരംഭിച്ചു. താവക്കര ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ടെക്നോളജി മറ്റന്നാൾ രാവിലെ 10:30 സംസ്ഥാന IT വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി PH കുര്യൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് CEO KPK നമ്പ്യാർ അറിയിച്ചു. IT മേഖലയിലും ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ മേഖലയിലും വൈദഗ്ധ്യം നേടിയവർക്ക് തൊഴിലവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ടെക്നോളജിന്റെ ദൗത്യം. അതിന് സമാനമായിട്ട് കണ്ണൂർ റൂറൽ ഏരിയസിൽ കേരള ഗവൺമെന്റിന്റെ ഒരു പുതിയൊരു കൺസെപ്റ്റാണ് ടെക്നോളജി തുടങ്ങുക. ഇപ്പോൾ കേരളത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ടെക്നോളജി നടക്കുന്നുണ്ട്. എറണാകുളം പിറവത്ത് 10-40 കമ്പനികളുണ്ട്.
അതിന് സമാനമായിട്ടാണ് ഇവിടെ കണ്ണൂർ ടെക്നോളജി തുടങ്ങുന്നത്. അതിവിടെ ഈ കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മേലെ നാലാമത്തെ ഫ്ലോർ ആ സമുച്ചയത്തിൽ ഒരു ഫുൾ ഫ്ലോർ 6500 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്പിൻ ഓവർ പ്രവൃത്തികളുടെ സമയപരിധി നീട്ടണമെന്ന് ജില്ലാ ആസൂത്രണ സമിതി യോഗം ആവശ്യപ്പെട്ടു. 50.84% തുക വിനിയോഗിച്ച് നഗരസഭകളിൽ കണ്ണൂർ ഒന്നാമതായി. 46 പഞ്ചായത്തുകളുടെ ഭേദഗതി പദ്ധതികൾ ആസൂത്രണ സമിതി യോഗം അംഗീകരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ചെലവ് മാനദണ്ഡമാക്കാതെ മുഴുവൻ തുകയും അനുവദിക്കണം. 10-ൽ 7 ഗഡുക്കൾ മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. അവശേഷിക്കുന്ന തുക ഉടൻ അനുവദിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്തുകൾ 55.41, ബ്ലോക്ക് പഞ്ചായത്തുകൾ 53.77, ജില്ലാ പഞ്ചായത്ത് 42.95, നഗരസഭകൾ 39.56 എന്നിങ്ങനെ ആകെ 50.34% തുകയാണ് ചെലവഴിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിൽ 74.24% തുക വിനിയോഗിച്ച് എരുവേശിയാണ് ഒന്നാം സ്ഥാനത്ത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 66.81% വിനിയോഗിച്ച പയ്യന്നൂർ ഒന്നാം സ്ഥാനത്തും 66.26% വിനിയോഗിച്ച കൂത്തുപറമ്പ് രണ്ടാമതുമാണ്. നഗരസഭകളിൽ 50.84% വിയോഗിച്ച കണ്ണൂർ ഒന്നാമതും 49.58% കൂത്തുപറമ്പ് രണ്ടാം സ്ഥാനത്തുമാണ്. 46 പഞ്ചായത്തുകളുടെ ഭേദഗതി പദ്ധതികൾ സമിതി അംഗീകരിച്ചു. ഏച്ചൂർ കനകച്ചേരി ശ്രീകുറുമ്പക്കാവ് താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് കലശങ്ങളുടെ വരവും തോറ്റവും വെള്ളാട്ടവും നടന്നു. ക്ഷേത്രങ്ങളിൽ അന്നദാനത്തിന് നേതൃത്വം നൽകുന്ന പാചക വിദഗ്ധരായ ടി വി രാധാകൃഷ്ണൻ, വാഴയിൽ സുരേശൻ എന്നിവരെയും ക്ഷേത്ര കവാടം നിർമ്മിച്ച സഹദേവൻ ശ്രീജേഷ്, എൻ വി പ്രശാന്തൻ എന്നിവരെയും ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു. ചെയർമാൻ കെ പുരുഷോത്തമൻ, പ്രസിഡന്റ് കാച്ചി ശ്രീധരൻ, കെ വി ഷാജി, സെക്രട്ടറി സുമിത്രൻ, ടി രാജേന്ദ്രൻ തുടങ്ങിയവർ ആദരണീയ ചടങ്ങിന് നേതൃത്വം നൽകി. അപ്പോളോ ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ വൃക്കദിനത്തോടനുബന്ധിച്ച് നാളെ വൃക്കരോഗ ബോധവൽക്കരണ ക്ലാസ് നടത്തും. ചേംബർ ഹാളിൽ 3 മണി മുതൽ 6 മണി വരെയാണ് ക്ലാസ് നടത്തുക. ഡോക്ടർ പി പ്രസാദ്, ഡോക്ടർ സിജോയ് ആന്റണി എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകും. 2008 മുതൽ തുടങ്ങിയതായി പ്രോഗ്രാം. അന്നേരം ഈ വേൾഡ് കിഡ്നി ഡേ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും ഈ ഹൃദയത്തിൻ്റെ രോഗങ്ങളെക്കുറിച്ചും ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ കിഡ്നിയുടെ രോഗങ്ങളെക്കുറിച്ചും കിഡ്നിക്കുണ്ടാകുന്ന രോഗലക്ഷണങ്ങളെക്കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആളുകൾ തീരെ. താവക്കര BOT ബസ് ടെർമിനലിൽ നിന്ന് നഗരസഭയ്ക്ക് ലഭിക്കേണ്ട തുക വർദ്ധിപ്പിച്ചു. പ്രതിവർഷം 10 ലക്ഷം രൂപ എന്നത് 15 ലക്ഷമായാണ് വർദ്ധിപ്പിച്ചത്. ഓരോ 3 വർഷം കൂടുമ്പോഴും 10% വർധന ഉണ്ടാവും. BOT അടിസ്ഥാനത്തിൽ നിർമ്മാണം നടന്ന സംസ്ഥാനത്തെ പ്രഥമ ബസ് ടെർമിനലാണ് കണ്ണൂരിലേത്. കണ്ണൂർ നഗരസഭയുടെ ഉടമസ്ഥതയിൽ താവക്കരയിലാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. 30 വർഷത്തേക്കാണ് കരാറുകാർക്ക് നടത്തിപ്പ് അവകാശം. എന്നാൽ കരാറിൽ വരുമാന വർധനവിനുള്ള നിർദ്ദേശങ്ങളിൽ വ്യക്തതയില്ലാത്തതിനാൽ നഗരസഭയ്ക്ക് വൻ നഷ്ടം നേരിട്ടിരുന്നു. മാത്രമല്ല കരാറിൽ പറഞ്ഞതിനു വിരുദ്ധമായി കരാറുകാർ ബസ് ടെർമിനലിനകത്ത് കൂടുതൽ മുറികൾ നിർമ്മിക്കുകയും കച്ചവടത്തിന് വിട്ടു നൽകുകയും ചെയ്തിരുന്നു. നഗരസഭയുടെ അറിവും അനുമതിയും ഇല്ലാതെയായിരുന്നു ഇതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇതേ തുടർന്ന് 2014 മാർച്ചിൽ ബസ് സ്റ്റാൻഡ് നഗരസഭ ഏറ്റെടുത്തിരുന്നു. കരാർ പ്രകാരം നഗരസഭയ്ക്ക് ഇതിന് അവകാശമില്ലെന്ന് കരാറുകാർ വാദിച്ചെങ്കിലും നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോയി. ഇതേ തുടർന്ന് നടന്ന ചർച്ചയിൽ 10 ലക്ഷം രൂപ നൽകാൻ തീരുമാനമായിരുന്നു. എന്നാൽ പിന്നീട് കരാറുകാർ ഈ തുക നൽകാൻ തയ്യാറായില്ല. കൂടുതൽ നിയമ നടപടികളിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ പിന്നീട് 15 ലക്ഷം രൂപ പ്രതിവർഷം നൽകാമെന്ന് സമ്മതിക്കുകയായിരുന്നു. പാരലൽ കോളേജ് അസോസിയേഷൻ പ്രതിനിധി സമ്മേളനം കോളേജ് ഓഫ് കൊമേഴ്സിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ കെ സരള ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി അനിൽകുമാർ, കെ പി ജയബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപനം എന്നാൽ നമ്മുടെ എല്ലാ വേദിയിൽ നിന്ന് പറയുന്ന എന്താണ്, അതൊരു ആത്മസമർപ്പണമാണ് അധ്യാപകന്റെ. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളും ഒരു തീർത്ഥാടകരാണ്. അധ്യാപനം എന്ന് പറഞ്ഞാൽ തീർത്ഥാടനമാണ്. അറിവ് സമ്പാദിച്ച് കരുത്തരായി സ്വജീവിതം കെട്ടിപ്പടുത്ത് കുടുംബങ്ങൾ നിങ്ങളെ ആശ്രയിക്കുന്നവരാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ നിങ്ങളെ നോക്കുന്നവരാണ്, കുട്ടികളെ നോക്കുന്നവരാണ് മാതാപിതാക്കൾ. അഖില കേരള വികലാംഗ ഫെഡറേഷൻ 35-ാമത് ജില്ലാ സമ്മേളനം ശനിയാഴ്ച കണ്ണൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോളേജ് ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി കെ സി ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച പട്ടാനൂർ HSS കലാമത്സരങ്ങൾ സംഘടിപ്പിക്കും. ബ്രെയിലി സിസ്റ്റത്തിലൂടെയാണ് വിദ്യാഭ്യാസം ചെയ്തത്. പക്ഷേ ഇവിടെ പറയുന്നത് എഴുതാനും വായിക്കാനും അറിയാത്ത
കാഴ്ച വൈകല്യം ഇല്ലാത്ത ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഉദ്യോഗം കൊടുക്കാൻ കഴിയില്ല. നമ്മളെ അധ്യാപകനായി നിയമിക്കാൻ അവർക്ക് അർഹതയില്ല എന്നവർ തള്ളുകയാണ്. അപ്പം അങ്ങനെ വികലാംഗർക്കെതിരായിട്ട് പടയണി നടത്തുന്ന ഒരുക്ക പടയൊരുക്കങ്ങൾ നടത്തുന്ന നമ്മളെ പി എസ് സിയുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കണം. അറിയിപ്പുകൾ. ഗവൺമെന്റ് മാപ്പിള എൽ പി സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് 14:10 സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. ഗവൺമെന്റ് ട്രെയിനിംഗ് സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇംഗ്ലീഷ് മീഡിയം എൽ കെ ജി യു കെ ജി ക്ലാസുകൾ ജൂണിൽ ആരംഭിക്കും. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ക്ലാസുകളിൽ വിദഗ്ധരായ അധ്യാപകർ ക്ലാസ് എടുക്കും. അതിജീവന കലാസംഘം ജില്ലാ കമ്മിറ്റി ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾക്കായി കോളേജുകളുടെ സ്വയംഭരണ അവകാശം നീതിയുക്തമോ എന്ന വിഷയത്തിൽ ജില്ലാതല ഉപന്യാസ മത്സരം സംഘടിപ്പിക്കുന്നു. മലയാളത്തിലോ ഇംഗ്ലീഷിലോ തയ്യാറാക്കിയ 30 കുറയാത്ത ഉപന്യാസമാണ് അയക്കേണ്ടത്. വിശദവിവരങ്ങൾക്ക് 9746565939 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ലോക വൃക്കദിനത്തോടനുബന്ധിച്ച് അപ്പോളോ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് 3-6 ചേംബർ ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നു. വിശദവിവരങ്ങൾക്ക് 0497271354 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോറവും മറ്റ് രേഖകളും 31 വൈകിട്ട് 5 മുമ്പ് പ്രിൻസിപ്പൽ കണ്ണൂർ സഹകരണ പരിശീലന കേന്ദ്രം തെക്കി ബസാർ കണ്ണൂർ 2 എന്ന വിലാസത്തിൽ അയക്കണം. കൊട്ടൻകണ്ടി രാജീവൻ സ്മാരക എവർ റോളിംഗ് ട്രോഫി ഫ്ലഡ് ലൈറ്റ് വൈഫ്സ് ഫുട്ബോൾ ടൂർണമെന്റ് April 3-5 നടക്കും. ഫോൺ നമ്പർ 9633861002. സംസ്ഥാന സഹകരണ ഓംബുഡ്സ്മാൻ എ മോഹൻദാസ് നാളെയും മറ്റന്നാളും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ പരാതികൾ കേൾക്കും. കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ അദാലത്തിൽ പരാതികൾ നേരിട്ട് സ്വീകരിക്കും. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ധനലക്ഷ്മി ഹോസ്പിറ്റൽസ് കണ്ണൂർ. കെയർ ആൻഡ് ക്യൂർ വിത്ത് ഡെഡിക്കേഷൻ. മേലുദ്യോഗസ്ഥന്റെ മാനസിക പീഡനം, മസ്തിഷ്കാഘാതം ബാധിച്ച കണ്ണൂർ മയിൽ സ്വദേശിനിയായ പ്രധാന അധ്യാപിക മരിച്ചു. മരിച്ചത് തൊടുപുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായ പുഷ്പലത. പുഷ്പലതയെ വിദ്യാഭ്യാസ വകുപ്പിലെ മേലുദ്യോഗസ്ഥൻ മാനസികമായി പീഡിപ്പിച്ചതായി പരാതി. ചിറ്റാരിപ്പറമ്പിലെ പ്രേമൻ വധം, പ്രതികൾ ഉപയോഗിച്ച കാറും ബൈക്കുകളും പിടികൂടി. RSS-കാരായ 2 കസ്റ്റഡിയിൽ. പ്രേമനെ വധിച്ചത് ചുണ്ടയിലെ ബിജോയിയെ ആക്രമിച്ചതിനുള്ള പ്രതികാരമായെന്ന് നിഗമനം. കാട്ടാമ്പള്ളി ഷട്ടർ സ്ഥിരമായി തുറക്കണമെന്ന ആവശ്യം. കാട്ടാമ്പള്ളി പുഴ സംരക്ഷണ സമിതി മാർച്ച് സംഘടിപ്പിച്ചു. കക്കാട് പുഴയെ തോടാക്കി മാറ്റുന്ന ഡ്രഡ്ജിംഗ് നിർത്തിവെക്കണം. തിങ്കളാഴ്ച കളക്ട്രേറ്റിലേക്ക് മാർച്ച്. കാളകളെ സംരക്ഷിക്കാൻ പണം മാറ്റിവെക്കുന്ന മോദി സർക്കാർ. വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള തുക വെട്ടിക്കുറയ്ക്കുകയാണെന്ന് SFI ദേശീയ പ്രസിഡന്റ് വി ശിവദാസൻ. വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നു. മനുഷ്യരുടെ ഭക്ഷണ മുടക്കികളാണ് കാള സംരക്ഷണത്തിന് നിയമമുണ്ടാക്കുന്നതെന്നും വി ശിവദാസൻ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. ശുഭരാത്രി.